ആദ്യ ഘട്ട വോട്ടെടുപ്പ് രണ്ടാഴ്ച മാത്രമുള്ളപ്പോഴും എല്ലാ സംസ്ഥാനങ്ങളിലും സീറ്റ് ധാരണ പൂർത്തിയാക്കാൻ കഴിയാതെ ഇന്ത്യ സഖ്യം. മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലുമാണ് സീറ്റ് ധാരണ വഴിമുട്ടി നിൽക്കുന്നത്. ദില്ലിയിലെ രാംലീലയിൽ നടന്ന റാലി ആത്മവിശ്വാസം നൽകുമ്പോഴും എൻ ഡി എക്കെതിരെ ഒറ്റ മുന്നണിയായി മാറാൻ ഇന്ത്യ സഖ്യത്തിന് ഇതുവരെയായിട്ടില്ല. ചുരുക്കം സംസ്ഥാനങ്ങളിലാണ് സഖ്യത്തിന് ധാരണയുണ്ടാക്കാനായത്. തമിഴ്നാട്ടിലാണ് ഇന്ത്യ സഖ്യം കരുത്തുകാട്ടുന്നത്. 22 സീറ്റുകളിൽ മത്സരിക്കുന്ന ഡി എം കെ ബാക്കിയുള്ള 17 സീറ്റുകൾ സഖ്യകക്ഷികൾക്ക് വീതിച്ചു നൽകി. ബീഹാറിലും സഖ്യത്തിലെ ഭിന്നത പരിഹരിച്ചു. 9 സീറ്റുകൾ കോൺഗ്രസിനും 5 സീറ്റുകൾ ഇടതുപക്ഷത്തിനും നൽകാൻ തേജസ്വി യാദവ് തയ്യാറായി. എന്നാൽ കോൺഗ്രസ് ആവശ്യപ്പെട്ട സീറ്റുകൾ നൽകിയില്ല. യു പിയിൽ ആകെയുള്ള 80 സീറ്റിൽ 17 അഖിലേഷ് യാദവ് കോൺഗ്രസിനായി മാറ്റിവെച്ചു. രാജസ്ഥാനിൽ 15 ഒരു സീറ്റ് ഇതാദ്യമായി സി പി എമ്മിന് കോൺഗ്രസ് നൽകാൻ തയ്യാറായി. എന്നാൽ കടുത്ത മത്സരം നടക്കുന്ന മഹാരാഷ്ട്രയിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കാനാകാത്തത് കല്ലുകടിയായി. ഏകപക്ഷീയമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ഉദ്ധവ് താക്കറെ കൂടുതൽ ചർച്ചകൾക്കില്ലെന്നാണ് വ്യക്തമാക്കിയത്. ജാർഖണ്ഡിൽ 2 സീറ്റുകൾ വേണമെന്ന ആർ ജെ ഡി നിലപാട് ജെ എം എം അംഗീകരിച്ചിട്ടില്ല. സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കാനും തീരുമാനിച്ചു. കേരളത്തിന് പുറമെ ബംഗാളിലും പഞ്ചാബിലും ജമ്മുകാശ്മീരിലും ഇന്ത്യ സഖ്യ പാർട്ടികൾ പരസ്പരം മത്സരിക്കുകയാണ്. പൊതുമിനിമം പരിപാടി തയ്യാറാക്കാൻ കഴിയാത്തതിനാൽ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളെല്ലാം വെവ്വേറെ പ്രകടന പത്രികകളാണ് പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്നത്. കേജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം ഐക്യം ശക്തിപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും വോട്ടെടുപ്പിനോട് അടുക്കുമ്പോഴും വിശാല മുന്നണി എന്ന സന്ദേശം നൽകാൻ ഇനിയും സഖ്യത്തിന് കഴിഞ്ഞിട്ടില്ല. റോബിൻ മാത്യു മറ്റത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ദില്ലി.